ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു നിഷാസ് ഹോം കുക്കിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ക്ലൈമറ്റൊക്കെ ചേഞ്ചായി, മഴയൊക്കെ തുടങ്ങി, സ്കൂളൊക്കെ തുറന്ന് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ പനി, ജലദോഷം, ചുമ, അതുപോലെ തന്നെ തൊണ്ടവേദന ഇങ്ങനെയുണ്ട്. അതുപോലെ വലിയവർക്കും ഇതുപോലെ തന്നെ പനിയൊക്കെ കൂടിയതിൽ വന്നിട്ട് എല്ലാവർക്കും തന്നെ ഒരു ചെറിയൊരു ചുമയും തൊണ്ടവേദനയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മൾ ആൻറ്റിബയോട്ടിക്കൊക്കെ എടുത്താൽ അതിനൊരു കോഴ്സ് കഴിഞ്ഞിട്ട് പിന്നെയും ചുമയൊക്കെ നിൽക്കുകയാണെങ്കിൽ ചുമ വരാതിരിക്കാനും വന്നത് കൂടുതലായിട്ട് വരാതിരിക്കാനും വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഹോം റെമഡീസാണ്. ഈസിലി ചെയ്യാൻ പറ്റിയതാണ്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന 2 ഹോം റെമഡീസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിവിടെ കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആദ്യത്തെ ഹോം റെമഡിക്ക് വേണ്ടി ചെയ്യാനെടുക്കുന്ന കുറച്ച് ചെറിയുള്ളിയാണ്. അപ്പോൾ ചെറിയുള്ളി ഇങ്ങനെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ പുറത്തെ തൊണ്ട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു വഴി എന്ന് പറഞ്ഞാൽ 2 സൈഡും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിലിടുകയാണെങ്കിൽ അതിൻ്റെ തൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റി ക്ലീൻ ചെയ്യാൻ പറ്റും. ആ പൊക്കത്തിലെ തൊണ്ട് മാത്രം കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ അതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എടുത്തിരിക്കുന്ന ഈ ഗ്രാമ്പുവും അതുപോലെ തന്നെ കുരുമുളകും ഒന്ന് ജസ്റ്റ് ചൂടാക്കി പൊടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. ചെറിയ ചൂടെന്ന് ആക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ചൂടായ ചീനിച്ചട്ടിയുടെ പുറത്തോട്ട് ഒരു 5 സെക്കൻഡ് 10 സെക്കൻഡൊക്കെ ഇട്ടുമ്പോൾ തന്നെ അത് നല്ലപോലെ ഒന്ന് ചൂടായി വരും. ആ ഒരു ആവശ്യത്തിനുള്ള ചൂട് മാത്രം മതി. അപ്പോൾ ഇപ്പോൾ തന്നെ എൻ്റെ ഗ്രാമ്പു ചൂടായി എടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് ഞാൻ കുരുമുളക് ഇടുന്നത് 2 റെമഡിക്കും കൂടി ആവശ്യമായിട്ടുള്ള കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു 10-30 കുരുമുളക് എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടും ചൂടാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുരുമുളക് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇടിക്കുന്ന കല്ലില്ലെങ്കിൽ, പക്ഷേ മിക്സിയിലിടിക്കുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി പൊടിക്കാത്തത് കൊണ്ട് ഇച്ചിരി കൂടുതൽ അളവെടുത്ത് പൊടിച്ചാൽ മതി. അല്ല ഇതുപോലെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ 2 റെമഡിക്ക് പകുതി മാത്രം വെച്ചിട്ട് ബാക്കി പകുതിയിലോട്ട് നമ്മുടെ ഗ്രാമ്പും കൂടി ഇട്ടിട്ട് അതും കൂടി പൊടിച്ചെടുക്കുവാണ്. അപ്പോൾ ഏകദേശം ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇടിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും അത്. അപ്പോൾ ഇത് രണ്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറിയുള്ളി എടുക്കാം. ഇതുപോലെ നമുക്ക് അതിൻ്റെ നീരാണ് വേണ്ടത്. അപ്പോൾ ഒരു ഇടിയും കല്ലിലിട്ടിട്ട് കൊടുത്തിട്ട് പൊടിക്കുക, അല്ലെങ്കിൽ മിക്സി ഉണ്ടെങ്കിൽ മിക്സിയിലെടുത്ത് ഇടിച്ചെടുത്താലും മതി. ഇപ്പം ഞാൻ ആദ്യം കുറച്ച് പകുതി എടുത്തിട്ട് നമ്മുടെ ഇടിക്കണ കല്ലിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ ഇതെല്ലാം തന്നെ ഒന്നിനകത്തും വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ലപോലെ ഉണങ്ങി തുടച്ച ഐറ്റത്തിലാണ് എടുക്കേണ്ടത്. അതുപോലെ ഇടിക്കുമ്പോൾ നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാൻ പാടില്ല. ഇതിൻ്റെ നമുക്ക് ഉള്ളിയുടെ ആ ഒരു മാത്രം നീരാണ് വേണ്ടത്. അപ്പോഴാണ് നമുക്കിതിൻ്റെ ഇഫക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വെള്ളം ഉണ്ടാകാത്ത രീതിയിൽ വേണം ഇടിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം വേണമെങ്കിൽ ഇങ്ങനെ മിക്സിയിൽ നമുക്കിതുപോലെ ഒന്ന് കറക്കി വേണമെങ്കിലും എടുക്കാം. അതുപോലെ അരഞ്ഞു പോവാതെ ഇതുപോലെ ഈ രീതിയിൽ വേണമെങ്കിലും ഒന്ന് എടുക്കാം. ഇനി നമുക്കതിൻ്റെ നീരെടുക്കാനായിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ അരിപ്പയാണ് വെച്ചത്. ഇനി അരിപ്പയല്ല എങ്കിൽ ചെറിയ നീറ്റായിട്ടുള്ള തുണിക്കകത്ത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഇതുപോലെ എടുത്താലും ഇതുപോലെ നല്ലപോലെ നീര് വരുന്നുണ്ട്. പിന്നെ ഉള്ളിയുടെ നമ്മൾ ഈ നീരെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഉള്ളി പീസുകൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് വേണം മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് പിന്നീട് കറിക്ക് വേണ്ടി എടുക്കാൻ പറ്റും അത്. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ നീരിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഇപ്പോൾ ഞാൻ കൂടുതൽ നീരുണ്ട് കേട്ടോ. ഇത്ര ആവശ്യമില്ലെങ്കിൽ നമുക്ക് കുറച്ചാൽ മതി. കാരണം ഫ്രഷായിട്ട് വേണം എടുക്കാനായിട്ടത്. അതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് കൂടി ചേർത്ത് വെക്കാം. ഇപ്പോൾ ഈ കുരുമുളകൊക്കെ നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി പൊടിച്ച് നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നർ എടുത്ത് വെച്ചാലും മതി. പിന്നെ അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു. ഈ മഞ്ഞൾപ്പൊടി ഓർഗാനിക്കാണ്. അതുപോലെ ശുദ്ധമായ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഹണി. ഇതെല്ലാം തന്നെ വളരെ നമുക്ക് നമ്മുടെ തൊണ്ടയ്ക്ക് ഏറ്റവും സുഖം തരുന്ന കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. നല്ലപോലെ കഫ ഇറങ്ങി വരും, നല്ലപോലെ തൊണ്ട ക്ലിയർ ആകും. നമ്മുടെ ആ ഒരു ഏത് നേരവും ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്ന പ്രയാസമൊക്കെ മാറി നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് തേനും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വലിയവർക്കാണെങ്കിൽ 1-2 സ്പൂണൊക്കെ ഉപയോഗിക്കാം. കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ കുട്ടികൾക്ക് ഒരു 8 വയസ്സിന് താഴെയോ 4 വയസ്സിന് 8 വയസ്സിനൊക്കെ ഇടയിലുള്ള ഒരു 1/4 ടീസ്പൂൺ 2 നേരം കൊടുത്താൽ മതി. പിന്നെ കഴിച്ചതിന് ശേഷം വെള്ളമൊന്നും കുടിക്കരുത്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ വെള്ളം കുടിക്കാവുള്ളൂ. അതിനുശേഷം ഒരു 9 തൊട്ട് 13, 14 വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ 1/2 ടീസ്പൂൺ കൊടുക്കാം. പിന്നെ നമുക്ക് വലിയവർക്കാണെങ്കിൽ 1 ടീസ്പൂൺ കൊടുക്കാം. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ ഹണിയുടെ അളവ് കൂട്ടുകയും ചെയ്യാം. ഇനി നമുക്ക് സെക്കൻഡ് റെമഡി എങ്ങനെയാണ് ഉണ്ടാക്കണം നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഇഞ്ചി ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഗ്രൈറ്റ് ചെയ്തെടുക്കുവാണ്. ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇതിനും നീര് തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇഞ്ചി ഒരു ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഞാൻ 1 സ്പൂണാണ് ഇപ്പോൾ എടുക്കുന്നുള്ളൂ.
അപ്പോൾ നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ആവശ്യമുണ്ട് അതിനനുസരിച്ച് നമുക്ക് ഇഞ്ചിയുടെ അളവ് എടുത്താൽ മതി. അപ്പോൾ ഇഞ്ചിയുടെ നീര് നമ്മളിപ്പം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത ഇഞ്ചിയിൽ നിന്ന് നമുക്ക് ഇതുപോലെ നീര് പിരിഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ച് ഇഞ്ചിയുടെ നീരെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗ്രാമ്പുവും കുരുമുളകും കൂടിയുള്ളത് മിക്സ് നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും ഇപ്പം എപ്പോഴും പൊടിക്കണമെന്നില്ല കേട്ടോ. നമ്മൾക്ക് പൊടിച്ചതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നർ ഇട്ട് വെച്ച് ആവശ്യം പോലെ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഒത്തിരി നാൾ അതിൻ്റെ ഫുൾ പോകുന്നവരെ പറ്റില്ല, ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ളത് എടുത്ത് വെക്കാം. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഹണിയാണ്. ഹണിയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. മഞ്ഞൾ പാലിനകത്തൊക്കെ ഇട്ട് നമ്മൾ ചുമയ്ക്ക് വേണ്ടി കഴിക്കാറുണ്ടല്ലോ. പക്ഷേ ഇത് ഒറ്റയടിക്ക് കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ തൊണ്ട ക്ലിയർ ആകും. ഞാൻ ചെയ്തിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിത് വീഡിയോ ഇടുന്നത്. അപ്പം വളരെ ഇഫക്റ്റീവാണ്. അത് സഡനായിട്ട് തന്നെ അതിൻ്റെ ഇഫക്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ കപ്പ് സിറപ്പിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിപ്പം നമ്മൾ ഒരു സാധനവും ചേർത്തിട്ടില്ല. നല്ല ഫ്രഷായിട്ട് ശുദ്ധമായിട്ടുള്ള ഐറ്റംസ് മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ഈ റെമഡി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ഹോം റെമഡികൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചുമ മാറുകയും നമുക്ക് നല്ല സുഖവും കിട്ടും. അപ്പോൾ ഈ 2 റെമഡീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.